എല്ലാ ബഹുമാന്യ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ആൽഫ ടി വി ഒരുക്കുന്ന കർത്താവിൻ്റെ അത്ഭുതങ്ങൾ എന്ന ഈ പഠന പരമ്പരയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, അത്ഭുതങ്ങൾ ചെയ്യുന്ന, അത്ഭുതങ്ങളിലൂടെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന, അത്ഭുതങ്ങളിലൂടെ ചില പ്രധാനപ്പെട്ട ആത്മീക പാഠങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന കർത്താവിനെയാണ് നാം കഴിഞ്ഞ ആഴ്ചകളിൽ പരിചയപ്പെട്ടത്. ഇന്നും കർത്താവിൻ്റെ മറ്റൊരത്ഭുതം നാം പഠന വിധേയമാക്കുകയാണ്. പിറവിയിലെ കുരുടനായ മനുഷ്യന് കർത്താവ് നൽകുന്ന സൗഖ്യമാണ് ഇന്ന് നാം പഠന വിധേയമാക്കുന്നത്. നമുക്ക് ഒരുമിച്ച് യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ വെളിപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഉപയോഗിക്കപ്പെട്ട ഒരു സുവിശേഷമാണ് യോഹന്നാൻ്റെ സുവിശേഷം. ആ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഒരു അധ്യായം പൂർണ്ണമായിട്ട് ഈ ഒരത്ഭുതത്തെ പറ്റി വിശദീകരിക്കുവാൻ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ അത്ഭുതത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ പ്രധാനപ്പെട്ട ചില ആത്മീക പാഠങ്ങൾ നമുക്ക് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ നിലയിൽ നമ്മോട് സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാനിടയായി തീരട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യത്തിൽ നാം വായിക്കുന്ന ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ മറ്റനേകം അടയാളങ്ങളും യേശു തൻ്റെ ശിഷ്യർ കാണുക ചെയ്തു. എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. എന്തിനാണ് ഈ അത്ഭുതം രേഖപ്പെടുത്തിയത്? എന്തിനാണ് ഈ ഒരധ്യായത്തിൻ്റെ, യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ വിശാലമായ 41 വാക്യങ്ങൾ? നമുക്കറിയാം യോഹന്നാൻ്റെ സുവിശേഷം 21 അധ്യായങ്ങൾ മാത്രമുള്ള ഒരു സുവിശേഷമാണ്. ഇതിൽ ഓരോ വാക്യവും കർത്താവിൻ്റെ ദൈവത്വത്തെ എടുത്തു പറയാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വാക്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ആ സുവിശേഷത്തിലെ ഒരു അധ്യായം പൂർണ്ണമായിട്ട് ഇതിനുവേണ്ടി മാറ്റിവെക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കുമ്പോൾ ഈ സംഭവത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നാം ഈ 9-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധയെത്തിരിക്കാം. അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടു. ഒരു ശബത്ത് ദിവസത്തിൽ യെരുശലേം ദൈവാലയം വിട്ട് കർത്താവ് പോവുകയാണ്. ഇതിന് മുമ്പ് എന്താണ് സംഭവിച്ചതെന്നുള്ളത് 8-ാം അധ്യായത്തിൻ്റെ 58-ാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. കർത്താവ് അവരോട് സംസാരിക്കുന്നുണ്ട്, ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് തൻ്റെ ദൈവത്വത്തെ പൂർണ്ണമായി വെളിപ്പെടുത്തുന്ന ഒരു വാക്യമാണത്. അപ്പോൾ അവർ അവനെ എറിവാൻ കല്ലെടുത്തു. കർത്താവിനെ കല്ലെറിയാനായിട്ട് അവർ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ യേശുവോ മറഞ്ഞ് ദൈവാലയം വിട്ടുപോയി. അവൻ കടന്നു പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൈവാലയം വിട്ട് കർത്താവ് പുറത്തേക്ക് വന്ന് യാത്ര ചെയ്യുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു എന്നാണ് നാം വായിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, 4 സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന കർത്താവ് സൗഖ്യമാക്കിയ മറ്റുള്ള എല്ലാ രോഗങ്ങളെക്കാളും അധികമായി കർത്താവ് ഏറ്റവും കൂടുതൽ സൗഖ്യം നൽകിയിരിക്കുന്നത് കുരുടർക്കാണ്. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 27 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ, 12:22, 15:30, 21:4, മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ, 10:46 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ, ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം. പഴയ നിയമത്തിൽ കാണുന്നത് മനുഷ്യർക്ക് അന്ധത നൽകുന്നതും അല്ലെങ്കിൽ അവർക്ക് കാഴ്ച നൽകുന്നതും ദൈവമാണ്. പുറപ്പാട് 4:11, അതുപോലെ സങ്കീർത്തനം 146:8 ഈ വാക്യങ്ങളിലൊക്കെ നമുക്കത് കാണാനായിട്ട് കഴിയും. കുരുടന്മാർക്ക് സൗഖ്യം നൽകുന്നത് മശിഹയുടെ വരവുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. യെശയ്യാവ് 29:18, 35:5, 42:7 ഈ സംഭവം ഈ സുവിശേഷത്തിൽ ഒരധ്യായത്തിൽ പൂർണ്ണമായി വിവരിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം, യേശു ക്രിസ്തുവാണ് മശിഹ, യേശു ക്രിസ്തുവാണ് ദൈവോത്രൻ എന്ന് വെളിപ്പെടുത്തേണ്ടതിനാണ്. പ്രിയമുള്ളവരെ, ഈ അധ്യായം വളരെ ഭംഗിയായി ആ സത്യം വെളിപ്പെടുത്തുന്നുണ്ട്. ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ അത്ഭുത പ്രവൃത്തി ഒരു അടയാളം കൂടിയാണ്. ഈ വാക്യം 16 വരുമ്പോൾ
നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പാപിയായ ഒരു മനുഷ്യന് ഇങ്ങനെയുള്ള അടയാളങ്ങൾ ചെയ്യുവാൻ എങ്ങനെ കഴിയും എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇതൊരു അടയാളമായിട്ടിരിക്കുന്നു. ഈ അടയാളം വെളിപ്പെടുത്തുന്ന ഏറ്റവും അനുഗ്രഹീതമായ യാഥാർത്ഥ്യം കർത്താവായ യേശു ക്രിസ്തുവാണ് മശിഹയെന്നും അവിടുന്നാണ് ദൈവപുത്രൻ എന്നും ഉള്ള അനുഗ്രഹീതമായ സത്യത്തെയാണ് ഈ വേദഭാഗം വെളിപ്പെടുത്തുന്നത്. ഇത്രയും വിശദീകരിക്കാനായിട്ട് കാരണം, ഈ ഒരധ്യായം പൂർണ്ണമായിട്ട് ഈ അത്ഭുതത്തിന് വേണ്ടി എന്തുകൊണ്ട് മാറ്റിവെച്ചിരിക്കുന്നു എന്ന ഒരു സംശയം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം വിശദീകരിച്ചത്. കാരണം പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യന് കുരുടന് സൗഖ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് അത് മശിഹയുടെ ഒരു പ്രവൃത്തിയായിട്ട് പഴയ നിയമം വിശദീകരിക്കുന്നു, പുതിയ നിയമത്തിൽ കർത്താവ് അത് വെളിപ്പെടുത്തുന്നു. ഇവിടെ ഒരു കുരുടനായ മനുഷ്യനെ നമുക്ക് കാണാനായിട്ട് കഴിയും. അവൻ്റെ ശിഷ്യന്മാർ അവനോട്, റബ്ബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ അവൻ്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. ഇവിടെ കർത്താവിൻ്റെ ശിഷ്യന്മാർ കർത്താവിനോട് ഒരു സംശയം ചോദിക്കുകയാണ്. അവൻ്റെ സംശയം ഇതാണ്, ഇവൻ ഇങ്ങനെ കുരുടനായി തീർന്നതിൻ്റെ പിന്നിലെ കാരണമെന്താണ്? ഇവൻ ചെയ്ത പാപം നിമിത്തമാണോ അതോ ഇവൻ്റെ അമ്മയപ്പന്മാർ ചെയ്ത പാപം നിമിത്തമാണോ? ഒരു വ്യക്തിയുടെ രോഗത്തിൻ്റെ കാരണം അവൻ്റെ പാപമാണെന്ന ഒരു ചിന്ത യഹൂദന്മാരുടെ ഇടയിൽ പൊതുവെ ഉണ്ടായിരുന്നു. ശാരീരിക വൈകല്യത്തിനും ഈ പാപം കാരണമാകുന്നതായിട്ട് അവർ കരുതിയിരുന്നു. നമുക്കറിയാം, ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ ഇയ്യോബിനെ ആശ്വസിപ്പിക്കാൻ വന്നു, അവർ അവസാനം വ്യസനിപ്പിക്കുന്നവരായി. എന്നാൽ ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർക്കും ഈ ഒരു മനോഭാവമാണ് ഉണ്ടായിരുന്നത്. ഏതെങ്കിലും ഒരു പോരായ്മയോടെ ജനിക്കുന്നവരുടെ കാര്യത്തിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരും ഇങ്ങനെ ചിന്തിക്കാനായിട്ട് സാധ്യതയുണ്ട്, ഇവൻ്റെ പാപം നിമിത്തമാണോ ഇവൻ ഇങ്ങനെ ജനിച്ചത്. മാത്രമല്ല, മറ്റൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്, ഇവൻ്റെ അമ്മയപ്പന്മാരുടെ പാപം നിമിത്തമാണോ ഇവൻ ഇങ്ങനെ ജനിക്കാനായിട്ട് ഇടയായിട്ട് തന്നത്. പ്രിയമുള്ളവരെ, രണ്ട് നിലയിലുള്ള ചിന്താഗതികൾ അക്കാലത്ത് ശക്തമായിരുന്നു. ഒന്ന്, ജാതീയ സമൂഹത്തിൻ്റെ നടുവിലുള്ള ഒരു പുനർജന്മത്തെക്കുറിച്ചുള്ള ചിന്താഗതി ഉണ്ടായിരുന്നു. അവർ വിശ്വസിച്ചിരുന്നത് പാപം ചെയ്യുന്ന ഒരു മനുഷ്യൻ അവൻ്റെ അടുത്ത ജന്മത്തിൽ അതിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ട് ഒരു മഹാരോഗിയായി, കുരുടനായി, കാഴ്ചയില്ലാത്തവനായി ജനിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു ചിന്താഗതി, ജാതീയ ചിന്താഗതി ഉണ്ടായിരുന്നു. രണ്ടാമതായി, യഹൂദ ചിന്താഗതി ഇപ്രകാരമാണ്, മനുഷ്യൻ അവൻ്റെ അമ്മയപ്പന്മാർ ചെയ്ത പാപം നിമിത്തം ആ പാപത്തിൻ്റെ ഫലമായി രോഗാവസ്ഥയിൽ ജനിക്കാനായിട്ടുണ്ട്. യഹൂദ റബ്ബിമാർ ഗർഭസ്ഥ ശിശുവിന് പോലും പാപം ചെയ്യുന്നതിനുള്ള സാധ്യത ഉണ്ടെന്ന് കരുതുന്നവരായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ രണ്ട് നിലയിലുള്ള ചിന്താഗതികൾ അന്ന് പ്രബലമായിരുന്നു. ഒന്നാമത്തെ ചിന്താഗതി, ഒരു മനുഷ്യൻ വീണ്ടും വീണ്ടും ഭൂമിയിൽ ജനിക്കുന്നു, മുൻജന്മത്തിലെ പാപം ഇപ്പോഴത്തെ ജന്മത്തിലെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. അതുകൂടാതെ ഒരു മനുഷ്യൻ ചെയ്ത, അവൻ്റെ അമ്മയപ്പന്മാർ ചെയ്ത പാപത്തിൻ്റെ ഫലമായി മനുഷ്യൻ പാപിയായി ജനിക്കുന്നു എന്നുള്ള ഒരു ചിന്താഗതിയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ രണ്ട് ചിന്താഗതികളും ശിഷ്യന്മാർ വിശ്വസിച്ചിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കുക തരമില്ല. എന്നാൽ അവർക്ക് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് അവർ കർത്താവിൻ്റെ അരികിൽ വന്ന് ഇപ്രകാരം ചോദിച്ചത്. അതിന് കർത്താവ് നൽകുന്ന മറുപടി ശ്രദ്ധിക്കുക. കർത്താവ് നൽകുന്ന മറുപടി ഇതാണ്, അവൻ എങ്കിലും അവൻ്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. പ്രിയമുള്ളവരെ, ഇവിടെ കർത്താവ് വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീക യാഥാർത്ഥ്യം അവരെ പഠിപ്പിക്കുകയാണ്. കർത്താവ് പറയുന്ന കാര്യം ഇതാണ്, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തതിൻ്റെ ഫലമായിട്ടല്ല ഇവൻ കുരുടനായിട്ട് ജനിച്ചത്. അവർ പാപികളല്ല എന്ന് കർത്താവ് പറയുന്നില്ല. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലും ഇല്ല. എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുന്നു എന്ന് തിരുവചനം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുമ്പോൾ, മനുഷ്യൻ പാപിയാണ്, എന്നാൽ ഈ പാപത്തിൻ്റെ ഫലമായിട്ടല്ല ഈ
മനുഷ്യൻ കുരുടനായിട്ട് തീർന്നിരിക്കുന്നത്. അവൻ്റെ അമ്മയപ്പന്മാർ ചെയ്ത പാപത്തിൻ്റെ ഫലമല്ല, അവൻ ചെയ്ത പാപത്തിൻ്റെ ഫലമല്ല എന്ന് കർത്താവ് ഇവിടെ പ്രധാനമായ ഈ ആത്മീക യാഥാർത്ഥ്യം കർത്താവ് അവരെ പഠിപ്പിക്കുകയാണ്. റോമർ 3:23 നമുക്ക് കാണാനായിട്ട് കഴിയും, എല്ലാ മനുഷ്യരും ഒരുപോലെ പാപികളാണ്. എന്നാൽ മനുഷ്യൻ്റെ ശാരീരിക അന്ധത അവൻ്റെ പാപവുമായി ബന്ധപ്പെട്ടതല്ല എന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. മാത്രമല്ല, ഈ പുനർജന്മം എന്ന വിശ്വാസത്തിൻ്റെ വിപരീതമാണ് കർത്താവ് പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യം. എൻ്റെ പ്രിയമുള്ളവരെ, കർത്താവ് ഈ പുനർജന്മത്തിൽ വിശ്വസിച്ചിരുന്നില്ല, അങ്ങനെ ഒരു പഠിപ്പിക്കൽ കർത്താവിനുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കർത്താവ് ആ സമയത്ത് അത് പഠിപ്പിക്കുമായിരുന്നു, അത് അംഗീകരിക്കുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ നാം ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് പറയുന്ന കാര്യം എന്താണ്? ഇത് ദൈവപ്രവൃത്തി അവങ്കൽ വെളിപ്പെടേണ്ടതിനാണ്. അതിനുശേഷം കർത്താവ് ചേർത്ത് പറയുന്നു, എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളയിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ കർത്താവ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ കർത്താവിന് വളരെ പരിമിതമായ ഒരു സമയമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പരിമിതമായ സമയത്ത് കർത്താവ് പ്രവർത്തിക്കേണ്ടതിന് വേണ്ടിയാണ്, കർത്താവിൻ്റെ ഒരു പ്രവൃത്തി അവനിൽ വെളിപ്പെടേണ്ടതിന് വേണ്ടിയാണ് ഈ മനുഷ്യൻ്റെ അരികിലേക്ക് കർത്താവ് വന്നിരിക്കുന്നത്. അവനിലൂടെ ദൈവനാമം മഹത്വപ്പെടണം. എന്തുകൊണ്ട് അവൻ കുരുടനായി തീർന്നെന്നറിയാമോ? അവനിലൂടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില ബലഹീനതകൾ, അതിലൂടെ ദൈവത്തിനൊരു കാര്യപരിപാടി ഉണ്ട് എന്ന് നാം മനസ്സിലാക്കി കഴിയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ എന്തു വലിയ ആശ്വാസമാണെന്നറിയാമോ? നാം കടന്നു പോകുന്ന ചില രോഗാവസ്ഥകൾ, ചില പ്രതിസന്ധികൾ, ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വന്നു? ദൈവമേ, ഞാൻ ചെയ്ത പാപത്തിൻ്റെ ഫലമാണോ? എൻ്റെ മാതാപിതാക്കൾ ചെയ്ത പാപത്തിൻ്റെ ഫലമാണോ? പ്രിയമുള്ളവരെ, ദൈവത്തിനൊരു മറുപടിയുണ്ട്. നിൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെടാനായിട്ടുണ്ട്. ഞാൻ നിൻ്റെ അരികിലേക്ക് വരാനായിട്ടുണ്ട്. ഞാൻ നിന്നെ സ്പർശിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ നിൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താനായിട്ട് പോവുകയാണ്. കർത്താവ് പറയുന്ന കാര്യം ഇതാണ്, പകൽ ഉള്ളിടത്തോളം എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി ചെയ്യേണ്ടതാണ്. ഇത് പകലാണ്, കർത്താവ് ഉള്ള സ്ഥലം പ്രകാശപൂരിതമാണ്. നാം വായിക്കുന്ന ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം കർത്താവ് ഉള്ളിടത്തെല്ലാം അത് പകലാണ്. പ്രിയമുള്ളവരെ, അത് പ്രകാശപൂരിതമാണ്. എന്നാൽ ഒരു രാത്രി വരുന്നുണ്ട്, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത ഒരു രാത്രി വരുന്നുണ്ട്. ആ രാത്രിയിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സമയത്തേക്ക് കാര്യങ്ങളെല്ലാം മാറ്റപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കർത്താവ് പറയുന്നു, ഇപ്പോഴാണ് പ്രവർത്തിക്കാനുള്ള സമയം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നാം മുറുകെ പിടിക്കേണ്ട അനുഗ്രഹീതമായ ഒരു ആത്മീക യാഥാർത്ഥ്യമാണിത്. പകൽ സമയത്ത്, കർത്താവിൻ്റെ വെളിച്ചമുള്ള ഒരു സമയത്ത് നാം ആയിരിക്കുന്നു. ആർക്കും പ്രവർത്തിച്ചു കൂടാൻ കഴിയാത്ത ഒരു രാത്രി വരുന്നുണ്ട്. ആ രാത്രിക്ക് മുമ്പേ, ഈ പകലുള്ള സമയത്ത്, ഈ വെളിച്ചമുള്ള സമയത്ത്, ലോകത്തിൻ്റെ വെളിച്ചമായ കർത്താവിനെ മറ്റു മനുഷ്യർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ, ഇരുട്ടിലിരിക്കുന്ന ജനത്തിന് വലിയൊരു വെളിച്ചം കാണിച്ചു കൊടുക്കുവാൻ ദൈവം നമ്മെ അന്വേഷിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ചില കുരുടരായ മനുഷ്യർക്ക്, ആത്മീക അന്ധത ബാധിച്ച ചില ജീവിതങ്ങളിൽ വെളിച്ചം പകരുവാനായിട്ട് കർത്താവ് നമ്മെ അന്വേഷിക്കുകയാണ്. അതിനായിട്ട് നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് അതിനുശേഷം എന്താണ് ചെയ്തത്? ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേറ് അവൻ്റെ കണ്ണിന്മേൽ പൂശി, നീ ചെന്ന് ശിലോഹാം കുളത്തിൽ കഴുക എന്ന് അവനോട് പറഞ്ഞു. ശിലോഹാം എന്നതിന് ഐക്യപ്പെട്ടവൻ എന്നർത്ഥം. അവൻ പോയി കഴുകി കണ്ണു കാണുന്നവനായി മടങ്ങി വന്നു. ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന അനുഗ്രഹീതമായ ഒരു കാഴ്ച, കർത്താവ് ഒരു പ്രത്യേകമായ രീതിയിലാണ് ഇവനെ സൗഖ്യമാക്കുന്നത്. കർത്താവ് എന്ത് ചെയ്തു? നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേറ് അവൻ്റെ കണ്ണിന്മേൽ പൂശി. അതിനുശേഷം പറഞ്ഞു, നീ ശിലോഹാം കുളത്തിലേക്ക് പോയി കഴുകുക. ഈ ശിലോഹാം എന്നതിൻ്റെ അർത്ഥം ഐക്യപ്പെട്ടവൻ എന്നാണ്. അതായത് കർത്താവിനെ സൂചിപ്പിക്കുന്ന അനുഗ്രഹീതമായ ഒരു പദപ്രയോഗമാണ് ശിലോഹാം എന്നുള്ളത്. ഐക്യപ്പെട്ടവൻ്റെ അരികിലേക്ക് നീ ചെല്ലുക. പ്രിയമുള്ളവർ, കർത്താവ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രക്രിയയിലൂടെ ഇവനെ സൗഖ്യമാക്കിയത്? നമുക്കറിയത്തില്ല. സൗഖ്യം നൽകുവാൻ അധികാരമുള്ളവൻ,
ഏത് മാർഗത്തിലൂടെ അത് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ പൂർണ്ണമായ അവകാശം സൗഖ്യദായകനായ കർത്താവിനാണ്, പരമാധികാരിയായ ദൈവമാണ്. പ്രിയമുള്ളവരെ, ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കർത്താവ് വ്യത്യസ്തമായ നിലകളിൽ സൗഖ്യം നൽകിയിട്ടുണ്ട്. അവൻ ചെയ്യേണ്ടത് അവൻ ചെയ്യും, അത് ആർക്കും മുൻകൂട്ടി പറയുന്നതിന് സാധ്യമല്ല. എപ്രകാരം അവൻ പ്രവർത്തിക്കണമെന്നോ ഏത് നിലയിൽ സൗഖ്യം നൽകണമെന്നോ നിർദ്ദേശിക്കാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. അത് കർത്താവിൻ്റെ പരമാധികാരത്തിൻ്റെ കീഴിലുള്ള കാര്യമാണ്. ഏതായാലും ഈ മനുഷ്യന് സൗഖ്യം വന്നു, അവന് കാഴ്ച തിരികെ കിട്ടി. അടുത്തതായിട്ട് നാം കാണുന്നത്, അയൽക്കാരും അവനെ മുമ്പേ ഇരക്കുന്നവരായി കണ്ടവരും ഇവനല്ലയോ ഇവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചവൻ എന്ന് പറഞ്ഞു. അവൻ തന്നെ എന്ന് ചിലരും അവനെപ്പോലെയുള്ളവൻ എന്ന് മറ്റു ചിലരും പറഞ്ഞു. ഞാൻ തന്നെ എന്നവൻ പറഞ്ഞു. ഇവിടെ അനുഗ്രഹീതമായ മറ്റൊരു കാഴ്ച കാണാനായിട്ട് കഴിയും. അതുവരെ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്ന ഈ മനുഷ്യൻ, അവന് സൗഖ്യം ലഭിച്ചപ്പോൾ, അവൻ്റെ ജീവിതത്തിൻ്റെ രൂപാന്തരം കണ്ടപ്പോൾ, അതുവരെ അവനെ കണ്ടവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. അവർ പറയുകയാണ്, ഇവനല്ലേ എന്ന് ചിലർ പറയുന്നു, ഇവനല്ല എന്ന് ചിലർ പറയുന്നു, എന്നാൽ ഞാനാണെന്ന് അവൻ പറയുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് നൽകിയ രൂപാന്തരം എന്ന് പറയുന്നത് എത്ര അത്ഭുതകരമാണ്! മറ്റാർക്കും അവനെ സഹായിക്കുവാൻ കഴിയുമായിരുന്നില്ല. ജനിച്ച നിമിഷം മുതൽ ഇരുട്ടിലായിരുന്നു അവൻ്റെ ജീവിതം. ആ ഇരുട്ട് മാറ്റിക്കളയാൻ ലോകത്തിലെ മറ്റൊരു ശക്തിക്കും മറ്റൊരു മനുഷ്യനും മറ്റൊരു സംവിധാനത്തിനും കഴിയുമായിരുന്നില്ല. ഇവിടെ ഇത് അത്ഭുതകരമായി കർത്താവ് അവൻ്റെ ജീവിതത്തെ സ്പർശിക്കുന്നു. ആർക്കും ഒരിക്കലും സഹായിക്കാൻ കഴിയാത്ത, നിങ്ങളുടെ ജീവിതങ്ങളുടെ ഇടങ്ങളിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു കർത്താവ് ജീവിക്കുന്നു. അതിനുശേഷം അവൻ പറയുന്ന കാര്യം ഇതാണ്. അവർ ചോദിക്കുകയാണ്, നിൻ്റെ കണ്ണെങ്ങനെയാണ് തുറന്നത്? അവൻ, യേശു എന്നു പേരുള്ള മനുഷ്യൻ ചേറുണ്ടാക്കി എൻ്റെ കണ്ണിന്മേൽ പൂശി ശിലോഹാം കുളത്തിൽ ചെന്ന് കഴുകുക എന്നോട് പറഞ്ഞു. ഞാൻ പോയി കഴുകി കാഴ്ച പ്രാപിച്ചു എന്ന് ഉത്തരം പറഞ്ഞു. അവൻ എവിടെ എന്ന് അവർ അവനോട് ചോദിച്ചതിന് ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ കർത്താവിനെക്കുറിച്ചുള്ള ഈ മനുഷ്യൻ്റെ ഒന്നാമത്തെ കാഴ്ചപ്പാട് നമുക്ക് കാണാനായിട്ട് കഴിയും. യേശു എന്നു പേരുള്ള ഒരു മനുഷ്യൻ. അതിലപ്പുറം കർത്താവിനെക്കുറിച്ചുള്ള വലിയ ധാരണയൊന്നും ഈ മനുഷ്യനില്ല. കാരണം അവൻ അതുവരെ അന്ധനായ ഒരു മനുഷ്യനായിരുന്നു. അവന് കാഴ്ച ശക്തിയില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു. അവൻ കർത്താവിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് എന്നുള്ളത് മുന്നോട്ട് വരുമ്പോൾ കാണാനായിട്ട് കഴിയും. എന്നാൽ യേശു എന്ന മനുഷ്യൻ എന്നതിനപ്പുറം മറ്റു കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് അവന് കഴിഞ്ഞില്ല. അപ്പോൾ എന്താ സംഭവിച്ചത്? കുരുടനായിരുന്നവനെ അവർ പരീശന്മാരുടെ അടുക്കൽ കൊണ്ടുപോയി യേശു ചേറുണ്ടാക്കി അവൻ്റെ കണ്ണു തുറന്നത് ശബത്ത് നാളിലായിരുന്നു. അവൻ കാഴ്ച പ്രാപിച്ചത് എങ്ങനെയെന്ന് പരീശന്മാരും അവനോട് ചോദിച്ചു. അവനവരോട്, അവൻ എൻ്റെ കണ്ണിന്മേൽ ചേറ് തേച്ചു, ഞാൻ കഴുകി കാഴ്ച പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ സംഭവിച്ച കാര്യങ്ങളൊക്കെ പരീശന്മാരോട് പറയുകയാണ്. ശബത്ത് ദിവസമാണ്, നമുക്കറിയാം. ശബത്ത് ദിവസം നടന്ന എല്ലാ സൗഖ്യങ്ങളുടെയും മധ്യത്തിൽ പരീശന്മാർ മൂപ്പന്മാർ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പരീശന്മാരിൽ ചിലർ, ഈ മനുഷ്യൻ ശബത്ത് പ്രമാണിക്കായിക്കൊണ്ട് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നവനല്ല എന്ന് പറഞ്ഞു. മറ്റു ചിലർ, പാപിയായൊരു മനുഷ്യന് ഇങ്ങനെയുള്ള അടയാളങ്ങൾ ചെയ്യുവാൻ എങ്ങനെ കഴിയും എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ഇടയിൽ ഒരു ഭിന്നത ഉണ്ടായി. ഇവിടെ രണ്ട് കൂട്ടം ആളുകൾ ഉണ്ടാകുകയാണ്. ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു, പരീശന്മാർ പറഞ്ഞു, ഇവൻ പാപിയായ മനുഷ്യനാണ്, അതുകൊണ്ടാണ് ഇവൻ ശബത്തിൽ സൗഖ്യം നൽകുന്നത്. അപ്പോൾ മറ്റൊരു കൂട്ടം പറഞ്ഞു, പാപിയായ മനുഷ്യനാണെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെയുള്ള അടയാളങ്ങൾ ചെയ്യാനായിട്ട് കഴിയുന്നത്? അവർ പിന്നെയും കുരുടനോട്, നിൻ്റെ കണ്ണ് തുറന്നതുകൊണ്ട് നീ അവനെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചതിന് അവൻ ഒരു പ്രവാചകൻ എന്ന് അവൻ പറഞ്ഞു. ആദ്യം യേശു എന്ന മനുഷ്യൻ, ഇവിടെ ഇതാ രണ്ടാം വട്ടം ചോദിക്കുമ്പോൾ അവനൊരു പ്രവാചകനാണ്. കുറച്ചുകൂടി കർത്താവിൻ്റെ മഹത്വം മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സ്ഥാനത്തേക്ക്, ഒരു തിരിച്ചറിവിലേക്ക് ഈ മനുഷ്യൻ വരികയാണ്. അപ്പോൾ കാഴ്ച പ്രാപിച്ചവൻ്റെ അമ്മയപ്പന്മാരെ വിളിച്ച് ചോദിക്കുവോളം അവൻ കുരുടനായിരുന്നു എന്നും കാഴ്ച പ്രാപിച്ചു എന്നും യഹൂദന്മാർ വിശ്വസിച്ചില്ല. ഇവന് സൗഖ്യം ലഭിച്ചെങ്കിലും അത് വിശ്വസിക്കാൻ യഹൂദന്മാർ തയ്യാറായില്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കുരുടനായി ജനിച്ചു എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മകൻ ഇവൻ തന്നെയോ? എന്നാൽ ഇവനെ ഇപ്പോൾ കണ്ണു കാണുന്നത് എങ്ങനെയെന്ന് അവർ അവരോട് ചോദിച്ചു.
അവൻ്റെ അമ്മയപ്പന്മാർ അവൻ ഞങ്ങളുടെ മകനെന്നും കുരുടനായി ജനിച്ചവനെന്നും ഞങ്ങൾ അറിയുന്നു, എന്നാൽ കണ്ണ് കാണുന്നത് എങ്ങനെയെന്ന് അറിയുന്നില്ല, അവൻ്റെ കണ്ണാർ തുറന്നു എന്നും അറിയുന്നില്ല, അവനോട് ചോദിപ്പൻ, അവന് പ്രായമുണ്ടല്ലോ, അവൻ തന്നെ പറയും എന്ന ഉത്തരം പറഞ്ഞു. ഇവിടെ അമ്മയപ്പന്മാർ വന്നിട്ട് അവർ പറയുന്ന കാര്യം, ഇവൻ കുരുടനായിരുന്നു, ഇവന് കാഴ്ച കിട്ടിയിട്ടുണ്ട്, ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയത്തില്ല, അവന് പ്രായമുണ്ട്, അവൻ പ്രായപൂർത്തിയായ ഒരാളാണ്, അവനോട് തന്നെ നിങ്ങൾ ചോദിക്കുക. ഇങ്ങനെ അമ്മയപ്പന്മാർ പറയാൻ കാരണം, അവർ കർത്താവാണ് അവനെ സൗഖ്യമാക്കിയത് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകാതിരുന്നത് കൊണ്ടല്ല. കാരണം അതിൻ്റെ തെളിവ് നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയും. 22-ാം വാക്യം, യഹൂദന്മാരെ ഭയപ്പെടുകയുണ്ട് അത്രേ അവൻ്റെ അമ്മയപ്പന്മാർ അങ്ങനെ പറഞ്ഞത്. അവൻ ക്രിസ്തു എന്ന് ഏറ്റു പറയുന്നവൻ പള്ളിഭ്രഷ്ടനാകണം എന്ന് യഹൂദന്മാർ തമ്മിൽ പറഞ്ഞു തരുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് അവന് പ്രായമുണ്ടല്ലോ, അവനോട് തന്നെ ചോദിക്കുക എന്ന് പറഞ്ഞത്. എന്നിട്ടും ഈ യഹൂദന്മാർ, പരീശന്മാർ, പള്ളിപ്രമാണിമാർ പുറകോട്ട് പോകുന്നില്ല. അവർ ചെയ്യുന്ന അടുത്ത കാര്യം 24-ാം വാക്യം, കുരുടനായിരുന്ന മനുഷ്യനെ അവർ രണ്ടാമതും വിളിച്ചു, ദൈവത്തിന് മഹത്വം കൊടുക്കുക, ആ മനുഷ്യൻ പാപി എന്ന് ഞങ്ങൾ അറിയുന്നു എന്ന് പറഞ്ഞു. ഇവിടെ അവർ പറയുന്ന കാര്യം ഇതാണ്, ദൈവത്തിന് മഹത്വം കൊടുക്കുക, ദൈവപുത്രൻ പാപിയാണെന്ന് അവർ പറയും. എന്തൊരു വൈരുദ്ധ്യമാണ് അവർ പറയുന്നത്. ഏത് വിധേനയും ഈ മനുഷ്യനെ കൊണ്ട് കർത്താവ് ഒരു കുറ്റക്കാരനാണെന്ന്, കർത്താവ് ഒരു പാപിയാണെന്ന് പറയിക്കാനായിട്ട് ഇവർ ശ്രമിക്കുകയാണ്. അതിനവൻ്റെ മറുപടി എന്താ? അവൻ പാപിയോ അല്ലയോ എന്ന് ഞാൻ അറിയുന്നില്ല, ഒന്നറിയുന്നു, ഞാൻ കുരുടനായിരുന്നു, ഇപ്പോൾ കണ്ണ് കാണുന്നു എന്നുത്തരം പറഞ്ഞു. അവർ അവനോട്, അവൻ നിനക്ക് എന്ത് ചെയ്തു, നിൻ്റെ കണ്ണിന് എങ്ങനെ തുറന്നു എന്ന് ചോദിച്ചു. അതിനവൻ, ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചില്ല, വീണ്ടും കേൾപ്പാൻ ഇച്ഛിക്കുന്നുണ്ട്, നിങ്ങൾക്കും അവൻ്റെ ശിഷ്യന്മാരാകുവാൻ മനസ്സുണ്ടോ എന്ന് ഉത്തരം പറഞ്ഞു. ഇവിടെ ഈ കുരുടനായിരുന്ന മനുഷ്യൻ, കാഴ്ച ലഭിച്ച ഈ മനുഷ്യൻ, ഈ യഹൂദ പ്രമാണിമാരെ, പരീശന്മാരെ പരിഹസിക്കുകയാണ്. അവൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞാൻ എത്രയോ തവണ നിങ്ങളോട് പറഞ്ഞു അവനാണ് എനിക്ക് സൗഖ്യം തന്നത്, വീണ്ടും വീണ്ടും നിങ്ങൾ ചോദിക്കുകയാണ്, ഇനി നിങ്ങൾക്കും അവൻ്റെ ശിഷ്യനാകാനായിട്ട് മനസ്സുണ്ടോ? പ്രിയമുള്ളവരെ, അപ്പോൾ അവർ അവനെ ശകാരിച്ചു, നീ അവൻ്റെ ശിഷ്യൻ, ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാർ, മോശയോട് ദൈവം സംസാരിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നു, ഇവന് എവിടെ നിന്ന് എന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞു. അവർ പറയുന്നത്, അവർക്കൊരു മോശയിക പാരമ്പര്യമുണ്ട്, എന്നാൽ കർത്താവ് എവിടെ നിന്നാണ് വന്നതെന്ന് അവർക്ക് അറിയത്തില്ല. മോശയെക്കുറിച്ച് അവർക്കറിയാം, കർത്താവിനെക്കുറിച്ച് അവർക്കറിയത്തില്ല. എത്രയോ കാപട്യം നിറഞ്ഞ, എത്രയോ പരിഹാസ്യമായ, തിരുവെഴുത്തുകളെ കോട്ടിക്കളയുന്ന ഒരു മനോഭാവത്തിലേക്ക് അവർ വരികയാണ്. എന്നാൽ 30-ാം വാക്യം, ആ മനുഷ്യൻ അവരോട്, എൻ്റെ കണ്ണു തുറന്നിട്ടും അവൻ എവിടെ നിന്ന് എന്ന് നിങ്ങൾ അറിയാത്തത് ആശ്ചര്യം. പ്രിയമുള്ളവരെ, എത്ര അത്ഭുതകരമായ, എത്ര അനുഗ്രഹീതമായ ഒരു സാക്ഷ്യം! എന്തുകൊണ്ടാണെന്നറിയാമോ? യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം പൂർണ്ണമായി ഈ പിറവിയിലെ കുരുടൻ്റെ സൗഖ്യത്തെപ്പറ്റി രേഖപ്പെടുത്തിയത്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, അവനെ ഏറ്റു പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ദൈവത്തെപ്പറ്റിയുള്ള ഏറ്റവും അനുഗ്രഹീതമായ ഒരു സാക്ഷ്യമാണ്. അവൻ പറയുന്ന സാക്ഷ്യം ഇതാണ്, അവൻ എന്നെ സൗഖ്യമാക്കിയിട്ടും, അവൻ എനിക്ക് കാഴ്ച നൽകിയിട്ടും, അവൻ എവിടെ നിന്നാണ് വന്നതെന്ന്, അവൻ സ്വർഗത്തിൽ നിന്ന് വന്നവനാണെന്ന്, അവൻ ദൈവപുത്രനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാതിരിക്കുന്നത് എത്ര ആശ്ചര്യമുള്ള കാര്യമാണ്. പ്രിയമുള്ളവരെ, അവൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും, ദൈവഭക്തനായിരുന്ന അവൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു എന്നും നാം അറിയുന്നു. കുരുടനായി പിറന്നവൻ്റെ കണ്ണ് ആരെങ്കിലും തുറന്ന പ്രകാരം ലോകമുണ്ടായത് മുതൽ കേട്ടിട്ടില്ല. ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നവനല്ലെങ്കിൽ അവനൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്നുത്തരം പറഞ്ഞു. ഓ, ദൈവത്തിന് സ്തോത്രം! എത്ര അത്ഭുതകരമായ, അനുഗ്രഹീതമായ സാക്ഷ്യം! അവൻ ഏറ്റു പറയുക, ഇവൻ ദൈവപുത്രനാ, ഇവനല്ലാതെ, ദൈവത്തിനല്ലാതെ ഇങ്ങനെ ഒരു അത്ഭുതം ചെയ്യാനായിട്ട് കഴിയത്തില്ല, അവനാണ് ദൈവപുത്രൻ. പ്രിയമുള്ളവരെ, ആ മനുഷ്യൻ എത്ര അനുഗ്രഹീതമായ ഒരു സാക്ഷ്യമാണ് ഏറ്റു പറയുന്നത്. ആദ്യം മനുഷ്യൻ എന്ന നിലയിൽ മനസ്സിലാക്കി, രണ്ടാമതായി അവനെ ഒരു പ്രവാചകനായി മനസ്സിലാക്കി, ഇവിടെ ഇതാ സമ്പൂർണ്ണ ദൈവമായിട്ട് അവനെ മനസ്സിലാക്കി. 34-ാമത്തെ വാക്യം, അവർ അവനോട്, നീ മുഴുവനും പാപത്തിൽ പിറന്നവൻ, നീ ഞങ്ങളെ ഉപദേശിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ പുറത്താക്കി. അവർക്ക് സഹിക്കാനായിട്ട് കഴിഞ്ഞില്ല, അവർ അവനെ പുറത്താക്കി. അവനെ പുറത്താക്കി എന്ന് യേശു കേട്ടു, അവനെ കണ്ടപ്പോൾ നീ ദൈവപുത്രൻ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിച്ചു. പ്രിയമുള്ളവരെ, വളരെ മനോഹരമായ ഒരു യാഥാർത്ഥ്യമാണ് അവനെ പുറത്താക്കി എന്ന് മനസ്സിലാക്കിയ ഒരു കർത്താവ്.
അവൻ്റെ അരികിലേക്ക് പിന്നെയും അവനെ അന്വേഷിച്ച് വരികയാണ്. ലോകം നിങ്ങളെ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പേരിൽ പുറത്താക്കുകയാണെങ്കിൽ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിങ്കിലേക്ക് നോക്കുക, അവൻ നിങ്ങളുടെ കൂടെ വരുന്നവനാണ്. കർത്താവിനോട് ചോദിക്കുന്നു, നീ ദൈവപുത്രനിൽ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, യജമാനെ, അവൻ ആരാകുന്നു, ഞാൻ അവനിൽ വിശ്വസിക്കാം എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, നീ അവനെ കണ്ടിട്ടുണ്ട്, നിന്നോട് സംസാരിക്കുന്നവൻ അവൻ തന്നെ എന്ന് പറഞ്ഞു. ഉടനെ അവൻ, കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഇതാ അവസാനത്തെ മനോഹരമായ യാഥാർത്ഥ്യം. യേശു ക്രിസ്തുവിനെ അവൻ്റെ ജീവിതത്തിൻ്റെ കർത്താവായി അവൻ സ്വീകരിക്കണം. മനുഷ്യനായി കണ്ടവൻ, പ്രവാചകനായി മനസ്സിലാക്കിയവൻ, ദൈവമായി തിരിച്ചറിഞ്ഞവൻ കർത്താവായി അവനെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. എത്ര അനുഗ്രഹീതമായ ഒരു ആത്മീക വളർച്ച. അവൻ്റെ ജീവിതത്തെ സമ്പൂർണമായി ആ കർത്താവിൻ്റെ കാൽക്കൽ അവൻ അടിയറവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉടനെ അവൻ, കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു, ഇതുവരെയും യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, പ്രിയമുള്ളവരെ, ഇതാണ് അവസരം. ആത്മീകാന്തത മാറ്റി അത്ഭുത പ്രകാശത്തിലേക്ക് വരുവാൻ, നിങ്ങളുടെ കൂരിരുട്ട് മാറ്റി സത്യ വെളിച്ചത്തിലേക്ക് വരുവാൻ കർത്താവ് നിങ്ങളെ ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ അരികിലേക്ക് വാ. കർത്താവിനോട് പറ, കർത്താവേ, ഞാൻ ആത്മീകമായ ഇരുട്ടിലാണ്, പാപാവസ്ഥയിലാണ്, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് അങ്ങ് ക്രൂശിൽ മരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനും കർത്താവുമായി ഞാൻ സ്വീകരിക്കുന്നു എന്ന് ഏറ്റുപറയുമ്പോൾ, പ്രിയമുള്ളവരെ, അവൻ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. ഇവിടെ നാം കാണുന്ന കാഴ്ച ഇതാണ്. കർത്താവിനെ അവൻ നമസ്കരിക്കുകയാണ്, അവൻ കുമ്പിട്ട് ആരാധിക്കുകയാണ്. കർത്താവ് പറയുന്നു, കാണാത്തവർ കാണുവാനും കാണുന്നവർ കുരുടരാകുവാനും ഇങ്ങനെ ന്യായവിധിക്കായി ഞാൻ ലോകത്തിൽ വന്നു എന്ന് യേശു പറഞ്ഞു. അവനോട് കൂടെയുള്ള ചില പരീശന്മാർ ഇത് കേട്ടിട്ട്, ഞങ്ങളും കുരുടരോ എന്ന് ചോദിച്ചു. യേശു അവരോട്, നിങ്ങൾ കുരുടരായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപമില്ലായിരുന്നു, എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ട് നിങ്ങളുടെ പാപം നിൽക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ ആ പിറവിയിലെ കുരുടനായ മനുഷ്യനാണ്. അവന് അവൻ്റെ അകക്കണ്ണും പുറത്തെ കണ്ണും ഒരുപോലെ തുറക്കപ്പെട്ടു. ഇവിടെ പുറത്തെ കാഴ്ചയുള്ള ആ പരീശ സമൂഹം, അവരപ്പോഴും ഇരുട്ടില്ല. അവർ പറയുന്നത്, ഞങ്ങൾക്കകത്തും പുറത്തും വെളിച്ചമുണ്ടതാ. എന്നെ ശ്രദ്ധിക്കുന്ന ബഹുമാന്യ സ്നേഹിതരെ, അകത്തും പുറത്തും വെളിച്ചമുണ്ടെന്ന് കരുതി ജീവിതത്തിൽ നിങ്ങളുടെ ആയുസ് നഷ്ടമാക്കി കളയരുത്. പാപത്തിൻ്റെ ഇരുട്ടിലാണ് നിങ്ങളുടെ ജീവിതമെങ്കിൽ, യഥാർത്ഥ വെളിച്ചത്തിലേക്ക്, യഥാർത്ഥ കാഴ്ചയിലേക്ക് നിങ്ങൾ കടന്നു വരിക. കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക. ദൈവജനമേ, നമുക്ക് കർത്താവിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എത്രത്തോളം വികസിച്ചിട്ടുണ്ട്, എത്രത്തോളം വലുതായിട്ടുണ്ട്. ആ പിറവിയിലെ കുരുടൻ്റെ ജീവിതം രൂപാന്തരപ്പെട്ടു. അവൻ ധൈര്യത്തോടെ കർത്താവിനെ സാക്ഷിച്ചു. എതിർപ്പുകളെ അവൻ പരിഗണിച്ചില്ല. എല്ലാവരും പുറത്താക്കുമെന്നോർത്ത് അവൻ ഭാരപ്പെട്ടില്ല. ആ പരീശ സമൂഹത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട്, യഹൂദ മത നേതാക്കളുടെ നടുവിൽ നിന്നുകൊണ്ട് യേശു ക്രിസ്തുവിനെ അവൻ ഉയർത്തിക്കാണിച്ചു. യേശു ക്രിസ്തു സമ്പൂർണ്ണ ദൈവമാണെന്ന് അവൻ ഉറക്ക വിളിച്ചു പറഞ്ഞു. അതിൻ്റെ ഫലം എന്താണെന്നറിയാമോ? യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെപ്പറ്റി രേഖപ്പെടുത്തുന്ന അനുഗ്രഹീത സുവിശേഷത്തിൻ്റെ ഒരധ്യായം, വിലപ്പെട്ട ഒരധ്യായം സമ്പൂർണമായി അവൻ്റെ ചരിത്രം എഴുതുവാൻ ദൈവം മാറ്റിവെച്ചു. യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ഉയർത്തുന്നവരുടെ ചരിത്രം ദൈവം രേഖപ്പെടുത്തും. നിങ്ങളുടെയും എൻ്റെയും ചരിത്രം അങ്ങനെ രേഖപ്പെടുത്തപ്പെടുന്ന ചരിത്രമായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. അതിനായിട്ട് ഈ ലളിതമായ ചിന്തകൾ മുഖാന്തരമായി തീരട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.